സമ്പൽ സമൃദ്ധിയുടെയും ഒത്തൊരുമയുടെയും ആഘോഷമാണല്ലോ ഓണം. പതിവ് പോലെ ഇപ്രാവശ്യവും ഞങ്ങൾ ഓണാഘോഷവും കുടുംബവും ഒന്നിച്ചു തന്നെയാണ്. പക്ഷെ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഞങ്ങൾ ഈ പ്രാവശ്യത്തെ തിരുവോണം ആഘോഷിച്ചത് ലീല റാവിസ് അഷ്ടമുടിയിലാണ്. കുടുംബവും ഒക്കെ ആയിട്ട് ഒന്നിച്ചിരുന്ന് ആഘോഷിച്ച ഒരു ദിവസം. കുറെ പേര് ഇതിൽ മിസ്സിംഗ് ആണ് കേട്ടോ. ശരിക്കും ഞങ്ങൾക്ക് അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. റാവിസിലെത്തി ഞങ്ങളെ കാത്തിരുന്നത് നല്ല ഉഗ്രനൊരു മാവേലിയും 2 പുലികളും ചെണ്ടമേളവും ഒക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു സ്നേഹോഷ്മളമായ സ്വീകരണമൊക്കെ സ്വീകരിച്ച് അകത്തേക്ക് കടന്ന ഞങ്ങൾ ഒരു അടിപൊളി പൂക്കളാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കൂട്ടത്തിൽ നമ്മുടെ ചുണ്ടൻ വെള്ളവും അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കേരളം തനിമ കറക്റ്റായിട്ട് വിളിച്ചോതുന്ന രീതിയിലായിരുന്നു അവർ ഓരോന്നും അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. റാവിസിൽ എവിടെ നോക്കിയാലും ഒരു ഓണം മൂഡ് തന്നെയായിരുന്നു കംപ്ലീറ്റ് ആയിട്ട് അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. വെൽക്കം ഡ്രിങ്ക് ഒക്കെ കുടിച്ച് ഞങ്ങൾ ഒന്ന് വിശ്രമിച്ചപ്പോഴേക്കും നമ്മുടെ പാക്കേജ് പ്രകാരമുള്ള ബോട്ടിങ്ങിനുള്ള ടൈം ആയിട്ടുണ്ടായിരുന്നു. റാവിസിന്റെ പ്രീമിയം ബോട്ടിൽ 1/2 മണിക്കൂർ നേരത്തേക്ക് ഒരു അഷ്ടമുടി കായൽ യാത്ര. ആഹാ, എന്ത് രസമായിരുന്നു എന്നറിയാവോ. വളരെ റിലാക്സ്ഡ് ആയിട്ട് 1/2 മണിക്കൂർ നേരം കഴിഞ്ഞു പോയത് അറിഞ്ഞതേയില്ല. തിരികെ എത്തി ഞങ്ങളെ കാത്തിരുന്നത് നല്ല ഉഗ്രനൊരു ഓണസദ്യയാണ് കേട്ടോ. 4 കൂട്ടം പായസവും കറികളും പരിപ്പും പപ്പടവും ഒക്കെ ആയിട്ട് ഒരു തനി നാടൻ തിരുവോണ സദ്യ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പിള്ളേരെയും കൊണ്ട് അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്നു. ആഹാ, എന്ത് രസാന്നറിയാമോ. ഒരു 3-3:30 സമയമായപ്പോഴേക്കും നമ്മുടെ ഓണക്കളികൾക്കുള്ള സമയമായിട്ടുണ്ടായിരുന്നു. കസേരകളിയും ഉറിയടിയും വടംവലിയും ഒക്കെ ആയിട്ട് നല്ല കുറച്ച് നിമിഷങ്ങൾ. ശരിക്കും റാവിസിന്റെ പൂളേരിയിലായിരുന്നു ഇങ്ങനൊരു ഗെയിംസ് അവർ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മുതിർന്നവരും കുട്ടികളും പ്രായമുള്ളവരും എല്ലാവരും ചേർന്ന് അടിച്ചു പൊളിച്ച് ആ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തു. വൈകുന്നേരം ആയിരിക്കാണ് ഞങ്ങൾക്ക് ടാറ്റ പറയാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തിരുവോണ ദിവസം തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. ശരിക്കും ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്നതിന്റെ മാധുര്യം എത്ര പറഞ്ഞാലും മതിയാകുന്നതല്ല.